ന്യൂസ് അറ്റ് ഫോർ ആരംഭിക്കുന്നു. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. നെഹ്റു ട്രോഫി ആവേശത്തിൽ പുന്നമട. ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ പുരോഗമിക്കുന്നു. ആദ്യ ഹീറ്റ്സിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞ വീയപുരം ചുണ്ടൻ ഒന്നാമത്. പങ്കെടുക്കുന്നത് 19 ചുണ്ടൻ വള്ളങ്ങൾ. പുതുപ്പള്ളിയിൽ മുന്നണി ചിത്രം വ്യക്തമായി. ജേക്സ് സി തോമസ് LDF സ്ഥാനാർത്ഥി. പുതുപ്പള്ളിയിൽ രാഷ്ട്രീയ പോരാട്ടമെന്ന് MV ഗോവിന്ദൻ. തിരുവല്ലയിലെ മാർത്തോമ സഭ ആസ്ഥാനത്ത് സന്ദർശനം നടത്തി ചാണ്ടി ഉമ്മൻ. സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ BJP കോർ കമ്മിറ്റി യോഗം തൃശൂരിൽ. താൻ മത്സരിക്കുമെന്നത് മാധ്യമ സൃഷ്ടിയെന്ന് അനിൽ ആന്റണി. കേന്ദ്രം ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ കേരളത്തിൽ പഠിപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഗാന്ധിവധവും ഗുജറാത്ത് കലാപവും സിലബസിൽ ഉൾപ്പെടുത്തും. പുതിയ പുസ്തകം ഓണത്തിന് ശേഷം നൽകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി. മാസപ്പടി വിവാദം തുടരുന്നു. വീണ വിജയന് മാസപ്പടി നൽകിയത് എന്ത് അടിസ്ഥാനത്തിലെന്ന് K. മുരളീധരൻ. വസ്തുനിഷ്ഠമായ അന്വേഷണം വേണം. മുഖ്യമന്ത്രി ഉൾപ്പെടെ വാങ്ങിയത് 96 കോടിയെന്ന് K. സുരേന്ദ്രൻ. ED അന്വേഷിക്കണമെന്നും ആവശ്യം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ICU പീഡന കേസിൽ വീണ്ടും തെളിവെടുപ്പ്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് ജീവനക്കാർക്ക് ഹാജരാകാൻ നിർദ്ദേശം. ഒരിക്കൽ രേഖപ്പെടുത്തിയ മൊഴി വീണ്ടും രേഖപ്പെടുത്തുന്നതിനെതിരെ പ്രതിഷേധം. കേസ് അട്ടിമറിക്കാനുള്ള നീക്കമെന്ന ആക്ഷേപം. ഏഷ്യൻ ചാമ്പ്യൻസ് ഹോക്കിയിൽ കിരീടം ലക്ഷ്യമിട്ട് ഇന്ത്യ. ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളികൾ മലേഷ്യ. മത്സരം രാത്രി 8:30 ചെന്നൈയിൽ. 2020 ഇന്ത്യ വിൻഡീസ് പോരാട്ടം. മത്സരം രാത്രി 8:00 ഫ്ലോറിഡയിൽ. പുന്നമടയിൽ ആവേശപൂരം.